Welcome, dear learners. As part of the Wendell Action Plan, we have proposed to take up the project of beginning kitchen gardening. So this is an awareness class organized by the students of Mount Carmel College of Teacher Education for Women. In this class, there will be a talk on kitchen gardening, telling us the important methods and practices that are possible. The resource person for today's talk is Mrs. Sarama Simon, Agricultural Assistant, Senior Grade Retired Officer. Welcome, ma'am. Ma'am, ഈ കിച്ചൺ ഗാർഡനിങ് എന്ന ഈ പ്രക്രിയ എല്ലാവർക്കും ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. അതിന് ബേസിക് ആയിട്ടുള്ള എന്ത് റിക്വയർമെന്റ്സ് ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്? തീർച്ചയായിട്ടും പച്ചക്കറി കൃഷി അല്ലെങ്കിൽ വെജിറ്റബിൾ കൾട്ടിവേഷൻ എന്നുള്ളത് എല്ലാവർക്കും ചെയ്യുവാനായിട്ട് സാധ്യതയുള്ളതാണ്. കാരണം വീടുകളുടെ അടുക്കളത്തോട്ടങ്ങളിലോ ടെറസിലോ ഈ പച്ചക്കൃഷി നമുക്ക് അനിവാര്യമായിട്ടുള്ളതാണ്, എല്ലാവർക്കും സാധ്യമാവുന്നതാണ്. അതുകൊണ്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ആദ്യമേ തന്നെ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഒന്നാമതായിട്ട് നമ്മൾ ആദ്യമേ വിത്ത് ഗുണം 10 ഗുണം കൃഷിക്ക് പറയുന്നത്. അപ്പോൾ ആദ്യമേ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് വിത്താണ് തിരഞ്ഞെടുക്കേണ്ടത്. വിത്ത് തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ നമ്മളുടെ ടെറസാണെങ്കിൽ അത്, അല്ലെങ്കിൽ അടുക്കളത്തോട്ടമാണെങ്കിൽ അത് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് എപ്രകാരമാണെന്ന് ചോദിച്ചാൽ, ഒന്നാമതായിട്ട് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമായിരിക്കണം. തണലുണ്ടാവരുത്. തണലുണ്ടാകുന്ന വെച്ചാൽ കൃഷിക്ക് ഏറ്റവും ഉപയുക്തം നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമായിരിക്കണം. അതുപോലെ തന്നെ മണ്ണും ഇതിനകത്ത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. കാരണം മണ്ണെന്ന് പറയുന്നത് കട്ട അല്ലെങ്കിൽ കല്ലുള്ള മണ്ണ് തിരഞ്ഞെടുക്കരുത്. മണ്ണുള്ള നല്ല ഇളക്കമുള്ള മണ്ണാണ് നല്ലത്. അഥവാ ഇനി ഇളക്കം കുറവാണെങ്കിലും മണ്ണ് മാത്രമാണെങ്കിൽ അത് നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് അത് നമുക്ക് കൃഷിക്ക് ഉപയുക്തമാക്കേണ്ട രീതിയിൽ നമ്മൾ ആ മണ്ണിനെ ഒന്ന് പാകപ്പെടുത്തി എടുക്കണം. മണ്ണത് ആദ്യമേ തിരഞ്ഞെടുത്ത് ആ മണ്ണിനെ നമ്മളൊന്ന് അടുത്തുള്ള നമ്മുടെ അടുക്കളയുടെ ഭാഗത്താണെങ്കിൽ അതൊന്ന് കിളച്ച് എല്ലാം മണ്ണൊക്കെ ഒന്ന് ഒരുക്കി അതെല്ലാം ഒന്ന് പാകപ്പെടുത്തി നിരപ്പാക്കിയിട്ടതിന് ശേഷമാണ് നമുക്ക് വിത്തെടുക്കുന്നത്. അപ്പോൾ ഈ വിത്ത് എടുത്തിട്ട് നമ്മൾ ആദ്യം ഈ വിത്തൊന്ന് നോക്കേണ്ടതാണ്. നമുക്ക് കിട്ടുന്ന എല്ലാ വിത്തും നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഏറ്റവും നല്ല വിത്ത് നാം തിരഞ്ഞെടുത്ത് നമുക്ക് നല്ലതെന്ന് ബോധ്യപ്പെടുന്നെങ്കിൽ, അതായത് കൃഷി വകുപ്പിൻ്റെ ഫാമുകളിൽ നിന്നോ അല്ലെങ്കിൽ കൃഷി വകുപ്പിൻ്റെ ഏതെങ്കിലും കൃഷിഭവനിൽ നിന്നോ നമുക്ക് വിത്തുകൾ വാങ്ങിക്കാവുന്നതാണ്. അതാണ് നമുക്ക് വിശ്വാസ്യമുള്ള വിത്ത്. അല്ലാതെ നമുക്ക് കടകളിലോ മറ്റോ കിട്ടുന്ന നമുക്ക് അത്ര നല്ലതെന്ന് നമുക്ക് പറയുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് കൃഷി ഓഫീസുകളുമായി ബന്ധപ്പെട്ട് വിത്തുകൾ ശേഖരിക്കേണ്ട അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഫാമുകളിൽ പോയി നമ്മൾ ഒത്തിരി കൂടുതലായിട്ട് വാങ്ങിക്കുന്നെങ്കിൽ നമ്മൾ ഫാമുകളിൽ പോയി ചെന്ന് പറഞ്ഞാൽ അവർ നമുക്ക് ആവശ്യമുള്ള വിത്തുകൾ നൽകും. ആ കിട്ടുന്ന വിത്തുകളെ നമ്മൾ ആദ്യമേ തന്നെ നടുന്നതിന് മുമ്പ് ഈ വിത്തുകളൊന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം സപ്പോസ് നമ്മൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു നെല്ല് വിത്താണെങ്കിലോ അല്ലെങ്കിൽ പയറ് വിത്താണെങ്കിലോ, നെല്ലിപ്പം പച്ചക്കറി എന്ന് പറയുന്നതിനകത്ത് നെല്ല് വരുന്നില്ലെങ്കിലും പയറ് വിത്താണെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ എല്ലാ വിത്തും നന്നായിരിക്കുന്നു എന്ന് തോന്നും. പക്ഷെ നമ്മൾ അതിനെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ചെറിയ ഗ്ലാസ്സിനകത്ത് അല്പം വെള്ളം എടുത്തിട്ട് ഈ വെള്ളത്തിനകത്ത് ഈ വിത്തൊന്ന് ഇട്ട് നോക്കുക. ഈ വിത്തിട്ട് 2-3 മണിക്കൂർ കഴിയുമ്പോൾ ഈ വിത്തിനെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു നനഞ്ഞ തുണിയിലെടുത്ത് പൊതിഞ്ഞു വെക്കണം. ഒരു 3-4 മണിക്കൂർ വെള്ളത്തിൽ കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം രാത്രി വെച്ചിട്ട് നമ്മൾ പിറ്റേ ദിവസം എടുത്തുകൊണ്ട് ഇതിനകത്തെല്ലാം നല്ല മുളപ്പ് കാണും. ആ മുളപ്പുള്ള വിത്ത് നമ്മൾ നടുകയാണെങ്കിൽ പെട്ടെന്ന് മുളച്ച് വരും. അല്ലാത്ത വിത്തൊന്നും, ഈ മുളയ്ക്കാത്ത വിത്തുണ്ടെങ്കിൽ അത് നമ്മളൊന്ന് കളഞ്ഞേക്കണം. കാരണം പൊങ്ങിക്കിടക്കുന്ന വിത്ത് നമുക്ക് കൊള്ളത്തിൽ ഇടുമ്പോഴേ തന്നെ അത് നമുക്ക് അതിന് നല്ല മുളപ്പ് സാധ്യത കുറവുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മൾ ആദ്യമേ തന്നെ അതിന് നീക്കണം. അല്ലാതെ താന്ന് കിടക്കുന്നതിന് നമ്മൾ അവിടെ വെള്ളത്തിലിട്ടിട്ട് വേണം ഇങ്ങനെ നനച്ച തോന്നിയിട്ട് ഒരു രാത്രി. വൈകുന്നേരം ആണ് ഏറ്റവും നല്ല ഉപയുക്തം ഇങ്ങനെ വിത്തിടാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ രാത്രി പൊതിഞ്ഞ് വെച്ച് കഴിയുമ്പോൾ നേരം വിട്ടാൽ മുളപ്പ് വരും. ആ മുളപ്പുള്ള വിത്താണ് നമ്മൾ നടേണ്ടത്. വിത്ത് നമ്മൾ നടുന്നതിന് മുമ്പ് നമ്മൾ ഈ നിലം ഒരുക്കി വെച്ചിരിക്കുന്ന ഈ നിലത്തിനകത്ത് നമ്മൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് ചെയ്യാൻ നമുക്ക് സൗകര്യം. പെട്ടെന്നല്ല നമ്മൾ കൃഷി ചെയ്യേണ്ടത്. ഒരാഴ്ചയ്ക്ക് മുമ്പാണെങ്കിൽ ഒരു സെന്റിന് നമുക്ക് കുറച്ച് കുമ്മായം ഒന്ന് വെതറിയിട്ട് കൊടുത്തിട്ട്, കാരണം അതിനകത്തുള്ള എന്തെങ്കിലും കീടങ്ങളോ നമുക്ക് കൃഷിക്ക് ശല്യം ചെയ്യുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുമ്മായം വെതറി കൊടുക്കുവാണെങ്കിൽ അത് നമുക്കൊന്ന് ആ നിലത്തെ ഒന്ന് പാകപ്പെടുത്തിയെടുക്കാൻ നല്ലതാണ്. ഈ കുമ്മായത്തെ ഇടുന്ന അതിന് കൂടുതലൊന്നും വേണ്ട, ഒരു 1-2 കിലോ മാത്രം ഇട്ടൊന്ന് വെതറി കൊടുത്താൽ മതി. അതിനുശേഷമാണ് പിന്നെ നമ്മൾ വിത്തിടാനൊക്കെ ഒരുങ്ങുന്നത്. നമ്മൾ ഈ പച്ചക്കറി കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ ആധുനിക കാലത്തിനനുസരിച്ച് നമ്മൾ ചെയ്യേണ്ടത്, ഇന്ന് രാസവളം ഉപയോഗിക്കുന്നില്ല.
അപ്പം അതെല്ലാം നമ്മൾ ജൈവവള കൃഷിക്കാണ് പ്രാധാന്യം നൽകുന്നത്. കാരണം എന്നാന്ന് വെച്ചാൽ ഇന്നത്തെ ലോകത്തിൻ്റെ സ്ഥിതി എന്ന് പറയുന്നത് രോഗത്തിൻ്റെ ഒരു വലിയ അവസ്ഥയിലാണ്. അപ്പം ഈ രോഗത്തെ ഒഴിവാക്കാനും നമ്മുടെ ആരോഗ്യ പരിപാലനത്തിൻ്റെയും ഒരു ഭാഗമാണ് നമ്മൾ ജൈവ പച്ചക്കൃഷിക്ക് പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ട് ജൈവ കൃഷി ചെയ്യണമെങ്കിൽ നമ്മൾ ജൈവവളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ മണ്ണിൽ നമ്മൾ ചേർത്ത് കൊടുക്കണമെങ്കിൽ നമുക്ക് ഏത് വേണമെങ്കിലും ചെയ്യാം. ഒന്നാമത് ചാണകം ഉപയോഗിക്കാം. ചാണകം ഉപയോഗിക്കുമ്പോൾ നമ്മളെപ്പോഴും ഉണക്ക ചാണകം പൊടിച്ച് എടുക്കുന്നതാണ് നല്ലത്. ആ ഉണക്ക ചാണകം എടുത്ത് പൊടിച്ച് ചേർത്തുകൊണ്ട് അതോ നമുക്ക് ഏതെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ എല്ലുപൊടി, അതിപ്പം വലിയൊരു രാസവളം എന്ന് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് എല്ലുപൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേപ്പും പിണ്ണാക്ക്, അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ജൈവവളം. ഏറ്റവും നമുക്ക് കിട്ടാനുള്ള ലഭ്യത ചാണകമാണ് ഏറ്റവും. ഈ മണ്ണിൽ വേണം നമുക്ക് വിത്ത് വിടാൻ. അപ്പോൾ ഇതിനകത്ത് ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ പച്ചക്കറി വിത്തിൽ ചിലത് നമ്മൾ പാകിയിട്ട് കിളിപ്പിച്ചിട്ട് പറിച്ച് നടുന്നതാണ് ഏറ്റവും ഉപയുക്തം. അതായത് ചീര, വഴുതന, കത്തിരിക്ക, അല്ലെങ്കിൽ വഴുതന, അതുപോലെ കത്തിരിക്കയുടെ പല ഇനങ്ങളുണ്ടല്ലോ, അത്, പിന്നെ മുളക്, ഇതൊക്കെ നമ്മൾ ഒരിടത്ത് പാകിയിട്ട് അത് പൊങ്ങി കിളുത്ത് വന്നു കഴിഞ്ഞ് 2 അല്ലെ 3 ഇലയാകുമ്പോൾ അങ്ങനെ നമ്മൾ പറിച്ച് ഫീൽഡിലേക്ക് നടുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. പക്ഷെ വെണ്ട, അതുപോലെയുള്ള പയറ്, അതൊക്കെ നമ്മൾ തടത്തിൽ തന്നെ കൃഷി ചെയ്യുകയാണ്. ഇനി അടുക്കളത്തോട്ടം എന്ന് പറയുമ്പോൾ നമ്മളൊരു ലാർജ് സ്കെയിലിൽ കൃഷി ചെയ്യുന്ന പോലെ അല്ല. കാരണം അത് നമ്മൾ ഒരു ചെറിയ സ്ഥലത്താണ്, നമ്മുടെ ഉപയോഗത്തിന് മാത്രമാണ്. എങ്കിലും അതിനെ നമ്മൾ അകലമൊക്കെ കൊടുത്തു വേണം നടാനായിട്ട്. കാരണം നമുക്ക് സ്വന്തം സമയത്ത് കിട്ടുന്ന സമയങ്ങളിൽ അതിനെ പരിചരിക്കാനും അതിന് വളമിട്ട് കൊടുക്കാനും അതിനെ സംരക്ഷിക്കാനും ഒക്കെ നമുക്ക് അതിനൊരു കുറച്ചിട എല്ലാം കൂടെ. കാരണം നമ്മളൊരു ചെടി നിൽക്കുമ്പോൾ വളരുന്ന പോലെയല്ല, അത് വളർന്നു കഴിയുമ്പോൾ അതിന് കൂടുതൽ ഏറിയ വേണ്ടി വരും. അതിൻ്റെ വേരുകൾ, ഈ ഇല എത്രയോ വളർന്ന് സ്പ്രെഡ് ചെയ്യുന്നു, അതുപോലെ ഇതിൻ്റെ വേരുകളും സ്പ്രെഡ് ചെയ്യുക, അങ്ങനെ ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെയൊക്കെ നമ്മൾ അതിന് പ്രാധാന്യം നൽകേണ്ടതാണ്. അപ്പോൾ വളത്തെ നമ്മൾ ഈ നിലത്തെ നമ്മൾ ഒരുക്കിയതിന് ശേഷം ഒന്നെങ്കിൽ ഇങ്ങനെ പറിച്ച് നടുന്ന വിത്തുകളാണെങ്കിൽ നമ്മളതിനെ ഒരു സ്ഥലത്ത്, ഇനിയിപ്പം ഉദാഹരണം നമ്മൾ മുളകാണെങ്കിൽ ആ മുളകിന് ഒരു ചെറിയ തടവെടുത്ത് ആ തടത്തിനകത്ത് നമ്മൾ പാകണം. ചീരയാണെങ്കിലും ഒരിടത്ത് പാകിയിട്ട് ചെറിയ ചതുരത്തിലോ വട്ടത്തിലോ നമുക്ക് ചെറുതായിട്ട് മണ്ണ് നിളക്കിയിട്ട് അതിനൊന്ന് ഒരു ചെറിയ തടം പോലെ ആക്കി എടുക്കണം. കാരണം ഈ വെള്ളം വന്നാൽ ഇതിനകത്ത് കിടക്കാതിരിക്കാനായിട്ട് അതിനെ ഒന്ന് ഏതെങ്കിലും വിധത്തിൽ ഈ വെള്ളം തടം കെട്ടി കിടക്കാതിരിക്കാനായിട്ടാണ്. അതുപോലെ തന്നെയല്ല, ഇത് നമ്മൾ ഒരു കൂട്ടായിട്ട് നിൽക്കാനുള്ള ഇതിൻ്റെ വട്ടത്തിലോ ചതുരത്തിലോ എടുത്തിട്ട് അതിനകത്ത് നമ്മൾ ചീര വിത്ത് ഇടുവാണെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി അരി, ഈ പൊടിയരി ഉണ്ടല്ലോ, പൊടിയരി നുറുക്കരിയും കൂടെ കൂട്ടി വിതയ്ക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഏത് വിത്ത് നിലത്തിട്ടാലും ഉറുമ്പായിട്ടും മറ്റേതെങ്കിലും ചില ഇത് ശല്യങ്ങൾ നമുക്കുണ്ടാകും, അത് എടുത്തോണ്ട് പോകും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ചീര വിത്താണേലും ഈ തക്കാളി വിത്താണേലും വഴുതന വിത്താണേലും അതിനകത്ത് നമ്മൾ ഇച്ചിരി അരിയും കൂടെ ചേർത്ത്. ഏറ്റവും കൂടുതൽ ഉപദ്രവം ചെയ്യുന്നത് ചീരയ്ക്ക. അപ്പം ആ ചീരയ്ക്ക് നമ്മൾ അതിൻ്റെ കൂടെ കുറച്ച് പൊടിയരിയും കൂടെ ചേർത്ത് വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിനകത്ത് ചെറുതായിട്ടൊന്ന് പൊടിമണ്ണ് നമ്മൾ തൂടി കൊടുക്കണം. അതിനകത്ത് വേര് പിടിക്കണം. അപ്പം അങ്ങനെ നമ്മൾ അത് കിളുത്ത് ഒരു 3-4 ഇലപ്പരുവാകുമ്പം വേണം അത് പറിച്ച് നടാൻ. ഇനി പയറ് വിത്താണെങ്കിൽ നമ്മളതിന് ചെറിയ എടുക്കണം. ചെറിയ തടവെടുക്കണം. ചെറിയ തടം എന്ന് പറഞ്ഞാൽ അടുക്കളത്തോട്ടത്തിന് വലിയ തടമായിട്ട് എടുക്കാൻ പറ്റില്ല. എന്നാലും നമ്മളൊരു 2-3 പയറ് വിത്ത് ഇടാനുള്ള ഇടം കൊടുക്കണം. അതപ്പം ഒരു 3 തൈ മതി ഒരു തടത്തിൽ. അതായത് ഈ പയറ് വിത്ത് കിളുത്ത് വരുമ്പോൾ അതിന് 2-3 ഇലയാകുമ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ പാകി നിൽക്കുമ്പോൾ അതിനകത്ത് ചെറുതായിട്ട് ചാണകപ്പൊടിയോ വല്ലതും ഇട്ട് കൊടുത്താൽ അത് നല്ലതായിട്ട് വളരും. അതിനെ നമ്മൾ പറിച്ചെടുത്താണ് ഈ തടത്തിലേക്ക് നടുന്നത്. പയറാകുമ്പോൾ ആ തടത്തിൽ തന്നെയല്ലേ എടുക്കുന്നത്. അപ്പം ആ കിളുക്കുമ്പം അതിൻ്റെ കൂടെ നമ്മൾ ആ തടത്തിനകത്ത് നമ്മൾ ചെറുതായിട്ട് ഈ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ എല്ലുപൊടിയോ അതിനെയൊക്കെ നമ്മൾ ഇട്ട് നടുന്നത് നല്ലതാണ്. അപ്പം അതുപോലെ തന്നെ ഈ തടത്തിൽ ചാരം ഇച്ചിരി ഇടുന്നത് കൊണ്ട് ഏറ്റവും നല്ലതാണ്. ഇത് കിളുത്ത് കഴിഞ്ഞിട്ട് വേണം ഈ 3-4 ഇലയാകുമ്പോൾ നമ്മൾ പറിച്ച് നടുവാണല്ലോ. അത് പറിച്ച് നടുക എന്ന് പറയുന്നത് വൈകുന്നേരം പറിച്ച് നടണം. കാരണം എന്താണെന്ന് വെച്ചാൽ വെയിലത്ത് ഈ പറിച്ച് നട്ടത് വാടിപ്പോകാനിടയാകാതെ. ഇനി അഥവാ വെയിൽ കൂടുതൽ അവിടെ ഉണ്ടെങ്കിൽ ഇത് ചെറിയ ഇല പ്രായമാണെങ്കിൽ നമ്മൾ ചെറുതായിട്ടൊരു തണൽ, അതായത് നമ്മൾ ഈ ഓലയുടെ തുമ്പുണ്ടല്ലോ അത് വെട്ടിയിട്ട് അതിനിങ്ങനെ കൂട്ടിയോ അതൊക്കെ ഒരു ചെറുതായിട്ടൊരു വെയിലടിച്ചാൽ മതി. അപ്പം ഇതിന് വലിയ സൂര്യപ്രകാശം ഏൽക്കാതെ ഇതൊന്ന് വേര് പിടിക്കുന്നിടം വരെ അതിനെ അങ്ങനെ നട്ടു കൊടുക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ ചെറുതായിട്ട് നനച്ചു കൊടുക്കണം. പച്ചക്കറി കൃഷിക്ക് ഏറ്റവും പ്രാധാന്യം നനയാണ്, ഏറ്റവും വലിയ നനയാണ്. അപ്പം അത് രാവിലെയും വൈകിട്ടും ഒത്തിരി വെള്ളം നനയ്ക്കണ്ട.
അത് നമുക്ക് ഒരു ചെറിയ കപ്പിനകത്ത് വെള്ളം എടുത്ത് പതുക്കെ ഈ നനയാൻ മാത്രം കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഈ വേരൊക്കെ ചിലപ്പോൾ ഇത് പിടിച്ച് വരുമ്പോൾ അത് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഇങ്ങനെ വളർത്തിയെടുത്താൽ രാവിലെയും വൈകുന്നേരം വെള്ളം ഒഴിക്കുക എന്നുള്ളത് മസ്റ്റ്. വളർന്നു വരുന്ന അവസ്ഥയിൽ ഉണ്ടാകുന്ന ഈ കീടങ്ങളും രോഗങ്ങളും ഒക്കെ ഇതിനകത്തൊക്കെ ഒത്തിരി ഉണ്ടാകാം. അപ്പം അത് നമ്മൾ ഈ തടം എടുക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാൻ പറ്റുവാണെങ്കിൽ ഒരാഴ്ചയ്ക്ക് മുമ്പ് നമുക്ക് ചെയ്യുവാണെങ്കിൽ ഈ വളമൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഈ തടത്തിൽ നമ്മൾ കുറച്ച് ഇലയിട്ട് കത്തിച്ചാൽ ഈ വേര് രോഗങ്ങളും ഈ നിമാവിരകൾ എന്നൊക്കെ പറയുന്ന ചില ഇതുണ്ട് വേരിനകത്തോടെ കയറുന്നത്. അത് നമുക്ക് കണ്ടാൽ അറിയത്തില്ല. ഈ ചെടി മാടിക്കഴിഞ്ഞാൽ നമ്മൾ അറിയുള്ളൂ നിമാവിരകളുടെയൊക്കെ ഉപദ്രവം. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ തടം നല്ലതായിട്ടൊന്ന് ചുട്ട് എടുത്തിട്ട് ആ ചാരം ഈ മണ്ണിൽ വിതർന്നുകൊണ്ട് ഏറ്റവും നല്ലതാണ്. തടം ചുട്ടെടുക്കുക എന്നാണ് ഈ കൃഷിക്കാർ പറയുന്നത്. അപ്പോൾ അത് ഏറ്റവും നല്ലത്. അത് പഴയ കാലത്ത് നമ്മുടെ കൃഷിക്കാർ ചെയ്യുന്ന ഒരു മെത്തേഡ്. അതിന്നും ആ മെത്തേഡ് ഏറ്റവും നല്ലതാണ്. കാരണം വേര് രോഗങ്ങൾ ഉണ്ടാകാതിരിക്കും, വാടൽ രോഗങ്ങൾ ഉണ്ടാകാൻ അത് ഏറ്റവും നല്ലത്. ശരിക്കും രാസവളവും ഈ കീടനാശിനിയൊക്കെ നമ്മൾ ഉപയോഗിക്കാതിരിക്കുകയാണ് നമ്മളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് കേരളീയർ പച്ചക്കറി കൃഷിക്ക് ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കീടരോഗങ്ങൾ വരുന്നതിനെയൊക്കെ ചെറിയ നമുക്ക് ഈ അടുക്കളത്തോട്ടമാകുമ്പോൾ നമ്മുടെ കൈകൊണ്ട് എടുത്തു കൊല്ലാവുന്ന കീടങ്ങളെയും രോഗങ്ങളെയും നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ചെയ്യാം. അപ്പം അത് ഇങ്ങനെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് നമ്മളെപ്പോഴും വളമൊന്നും ഇടണ്ട. ഇപ്പം കമ്പോസ്റ്റ് ആണെങ്കിലും ജൈവവളമാണെങ്കിലും ചാണകം കിട്ടാനുണ്ടെങ്കിൽ അത് നമുക്ക് ഏറ്റവും ഉപയുക്തമായ വളം. അപ്പം ആ ചാണകം നമുക്ക് ഏതവസ്ഥയിൽ എങ്ങനെ ഇട്ട് കൊടുത്താലും അതിന് യാതൊരു കുഴപ്പമില്ല. അതുകൊണ്ട് നമുക്ക് ദോഷമില്ല. അതേസമയം നമ്മൾ ഈ എല്ലുപൊടിയാണെങ്കിലും ഈ തണ്ടിനോട് ചേർത്ത് വളം ഇട്ട് കൊടുക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലുപൊടിയാണേലും ഇത് സംസ്കരിച്ചെടുക്കുന്നതാണല്ലോ. അപ്പം അതിനകത്ത് എന്തെങ്കിലും രാസവത്തിൻ്റെ ഇതുണ്ടെങ്കിൽ അത് നമ്മൾ ഈ ചെടിക്ക് കുഴപ്പമില്ലായിരിക്കും. അതിൻ്റെ വേരിൽ നിന്ന് ഇപ്പം ഇവിടെ ഒരു ചെടി നിൽക്കുവാണെങ്കിൽ അതിൻ്റെ ഇത്തിരി വട്ടത്തിൽ നമ്മളിട്ട് ചെറുതായിട്ട് മണ്ണിട്ട് മൂടി കൊടുക്കണം. അല്ലെങ്കിൽ ഈ സൂര്യപ്രകാശത്തിലും വെള്ളം ഒഴിക്കുമ്പോഴൊക്കെ ഇത് നഷ്ടപ്പെട്ടു പോകും. ഇതിൻ്റെ ചെറിയ പ്രായത്തിലൊക്കെ ഇതിന് ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പം അതായത് വേര് രോഗങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ ഈ ശരിക്കും ഈ പച്ചക്കറി കൃഷിക്ക് ഏറ്റവും ദോഷം ചെയ്യുന്നൊരു രോഗമാണ് ഈ വെള്ളീച്ചയുടെ രോഗം. ഈ വെള്ളീച്ചയുടെ രോഗം പിടിപെടുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മരച്ചീനിക്കകത്തുണ്ടാകും, പച്ചക്കറി കൃഷിക്കകത്തുണ്ടാകും. അത് നമുക്ക് കാണുമ്പോഴേ അറിയാം. കാരണം രാവിലെയൊക്കെ നമ്മളെ ചെല്ലുമ്പോൾ ഈ പച്ചക്കറി കൃഷിക്കകത്ത് ഈ വെള്ള കുഞ്ഞീച്ച ഇങ്ങനെ പറക്കുന്നതാണ്. ഈ കുഞ്ഞീച്ചയുടെ കുഴപ്പമാണ് ഈ ഇലകളുടെ അടിവശത്തൊക്കെ ഒരുമാതിരി പൂപ്പ് പോലെ നമ്മളിരിക്കും. നമ്മൾ കണ്ടിട്ടുണ്ട്, വെളുത്തിരിക്കും, നമുക്ക് കണ്ടാൽ അറിയാം. അപ്പം ഈ പൂപ്പൊക്കെ നമ്മൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ഈ ചാരം നമ്മൾ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ല ചാരം. ഇതിൻ്റെ നമ്മുടെ അടുപ്പിലുണ്ടാകുന്ന ചാരം നമ്മൾ ചെറുതായിട്ടൊന്ന് രാവിലെ എഴുന്നേറ്റ് ഇത് ചെറുതായിട്ടൊന്ന് ചെറിയ ചൂട്, ഒത്തിരി ചൂടാകരുത്, ഇല വാടിപ്പോകുന്ന പോലെ ചെറിയ ചൂടുള്ള ഇലയുടെ അതെന്ന് വെച്ചാൽ രാവിലെ വെതറുക എന്ന് പറയുന്നത് ഈ ഇലകളിൽ വെള്ളം കെട്ടി കഴിയും. അപ്പം അതിലോട്ട് ഇടുവാണെങ്കിൽ ഇതൊന്ന് പിടിച്ചിരിക്കും അതുപോലെ ചെറുത് പോകും. അതുപോലെ തന്നെ ഇതിൻ്റെ അടിവശത്തും നമുക്ക് ഇതൊക്കെ ഈ ചാരമൊക്കെ ഇട്ട് നന്നായിട്ടൊന്നും ഇടുന്നതുകൊണ്ട് വലിയ ദോഷമൊന്നുമില്ല. അത് നല്ലതാണ്. കാരണം ഈ ജൈവമായതുകൊണ്ട് അതിനൊന്നും വലിയ ദോഷം ചെയ്യത്തില്ല. ജൈവകീട നിയന്ത്രണത്തിന് നമുക്ക് സാധാരണ ഒരു കുടുംബത്തിൽ ചെയ്യാവുന്ന നമ്മൾ ഉപയോഗിക്കുന്ന കഞ്ഞിവെള്ളം. ഈ കഞ്ഞിവെള്ളത്തെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഈ കഞ്ഞിവെള്ളം ഒരു ദിവസം വെച്ചിട്ടെടുക്കുവാണെങ്കിൽ വലിയ കുഴപ്പമില്ല. ഒന്ന് പുളിക്കണം. ഒരു പുളിപ്പുണ്ടായി കഴിയുമ്പം ആ പുളിപ്പിനകത്ത് ഇപ്പം നമ്മൾ ഒരു കപ്പിനകത്ത് ഈ കഞ്ഞിവെള്ളം എടുക്കുകയാണെങ്കിൽ ആ കഞ്ഞിവെള്ളത്തിനകത്ത് ആ ഒരു കപ്പിനെ പോലെ അത്രയും അളവിലുള്ള ചാരം നമ്മൾ ഇടണം. ഈ ചാരം നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ ഒരു കപ്പാണ് എടുത്തെങ്കിൽ ആ ഒരു കപ്പിൻ്റെ കൂടെ അതിനെ ഡൈല്യൂട്ട് ചെയ്യണം. 25 കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ച് ഇതിനെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഈ വെള്ളം നമുക്ക് ചെടിയുടെ ചുവട്ടൊഴിച്ചു കൊടുക്കാം, ചെടിയിൽ തളിച്ചു കൊടുക്കാം. ഇതൊക്കെ കീടനിയന്ത്രണത്തിന് ഏറ്റവും നല്ലതാണ്. പിന്നെ നല്ലത് ജൈവമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് വേപ്പെണ്ണയും വെളുത്തുള്ളിയും കൂടെ. ആ വേപ്പെണ്ണ കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ആ വേപ്പെണ്ണയും നമ്മൾ ഇതുപോലെ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് വേണം. അത് വെളുത്തുള്ളിയും വേപ്പെണ്ണയും നല്ലൊരു നിയന്ത്രണ വസ്തുവാണ്. അപ്പം അതുകൊണ്ട് കീടനാശിനിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം, ജൈവ കീടനാശിനിയായിട്ട്. നമ്മൾ ഏറ്റവും ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാതെ നമുക്ക് തന്നെ ചെയ്തെടുക്കാവുന്ന പച്ചക്കറി കൃഷിയിൽ ഉപയോഗിക്കാവുന്ന കീടനാശിനിയാണ് ഇതൊക്കെ. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ വീടുകളിലെല്ലാം കപ്പള കൃഷി ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ വെറുതെ വളർന്നു നിൽക്കുകയാണ്. അപ്പം അതിന് നമ്മൾ ഈ കപ്പളത്തിൻ്റെ ഒരു തണ്ടെടുക്കുമ്പോൾ ആ കപ്പളത്തിൻ്റെ തണ്ടെന്ന് പറയുന്നത് വാടിയതാകരുത്, പഴുത്തതാകരുത്.
നല്ല ഫ്രഷായിട്ട് നിൽക്കുന്ന ഒരു തണ്ടെടുക്കണം. ആ ഫ്രഷായിട്ട് നിൽക്കുന്ന തണ്ടെടുത്തിട്ട് ആ തണ്ടിനെ അതിൻ്റെ തണ്ട് നമ്മൾ ആ ഇല എടുക്കണം. ആ ഇലയുടെ അതിനകത്ത് വരുന്ന തണ്ടിരുന്നുണ്ട് അതെല്ലാം നമ്മൾ ചെറുതായിട്ട് മുറിച്ച് എടുത്തിട്ട് ഒരു പാത്രം വെള്ളത്തിനകത്ത്, അതായത് ഇത് പറഞ്ഞാൽ ഒരു കപ്പ് വെള്ളത്തിനകത്താണെങ്കിൽ ആ അരിഞ്ഞിട്ടിട്ട് കുറേ നേരം വെച്ചിട്ട് നമ്മളതിനെ ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. നന്നായിട്ട് പിഴിഞ്ഞെടുക്കുമ്പം ഈ പിഴിയുന്ന ഇതിനകത്ത് ഇതിൻ്റെ ഈ പച്ച നിറമല്ല അതിനകത്ത്. കപ്പളത്തിൻ്റെ കറ നമ്മൾ കണ്ടിട്ടുണ്ടോ? ആ കറ കിട്ടുവാണെങ്കിലും നല്ലതാണെന്നാണ് പറയുന്നത്. ഈ ഇല ഇങ്ങനെ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ ചാറ് നമ്മൾ എടുക്കണം, അത് മാത്രമായിട്ട്. അതെടുത്തിട്ട് ഇത് വെള്ളമായിട്ട്, ഇതിപ്പോൾ ഒരു കപ്പാണെങ്കിൽ ഈ പറഞ്ഞാൽ നമ്മൾ ഇത്രയും വെള്ളം നമ്മൾ ഡൈലൂട്ട് ചെയ്ത് ഒഴിക്കുക. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പറ്റുന്ന കീടനാശിനികൾ. അല്ലാതെ നമ്മൾ കീടനാശിനികൾ വെളിയിൽ നിന്ന് കെമിക്കൽസ് ആയിട്ടുള്ള നമ്മൾ വാങ്ങിക്കേണ്ട. കാരണം ഇത് നമ്മൾ അടുക്കളയിൽ, ഈ അടുക്കള കൃഷിത്തോട്ടത്തിൽ നിന്ന് നമ്മളെ നേരെ അടുക്കളയിലായിട്ടാണ് ഇത് എടുക്കുന്നത്. അപ്പം അവിടെ നമ്മൾ ഈ രോഗനിയന്ത്രണത്തിന് വേണ്ടി നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പം മനുഷ്യന് ഹാനികരമാകുന്ന രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള കീടനാശിനികൾ നമ്മൾ ഉപയോഗിക്കാതെ ഇതൊക്കെ നമുക്ക് നിത്യോപയോഗത്തിൽ ചെയ്യാൻ പറ്റുന്ന ഈ ഇല, കപ്പളത്തിൻ്റെ ഇല തണ്ട് നല്ലതാണ്. ഇതിൻ്റെ കറ എടുക്കാൻ കിട്ടിയാലും അതും ഏറ്റവും നല്ല. ഈ കപ്പളത്തിൻ്റെ ഇല മാത്രമല്ല, നമ്മൾ കപ്പളങ്ങ നമ്മൾ ചീകി എടുക്കുകയല്ലേ, അതിൻ്റെ തൊണ്ട് നമ്മൾ തൊലി നമ്മൾ അരിഞ്ഞെടുക്കും. അതും ഇതുപോലെ അരിഞ്ഞ് മിക്സിയിൽ അടിച്ചോ വെള്ളത്തിൽ ലയിപ്പിച്ച് ഇങ്ങനെ എടുക്കാൻ കഴിയും. അതും വെള്ളത്തിൽ തളിച്ചാൽ നല്ലതാണ്. കാരണം ഇതിനകത്തും ഇതിൻ്റെ ആ ഒരു വസ്തു ഉണ്ട്, അത് കീടനിയന്ത്രണത്തിന് ഏറ്റവും യോജിച്ചതാണ്. അപ്പം നമുക്കിങ്ങനെയുള്ള ജൈവ കീടനിയന്ത്രണവും ജൈവ വളവും ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഈ 3 മാസത്തിനുള്ളിൽ കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന കൃഷികളെന്ന് പറയുന്നത്, ഒന്ന് പയർ, പിന്നൊന്ന് ചീര, പിന്നെ വെണ്ട, ഇങ്ങനെ തക്കാളി, ഇതൊക്കെയാണ്. ടെറസിലെ കൃഷിയാണെങ്കിൽ അതിനകത്ത് ഏറ്റവും നമ്മൾ ചെയ്യേണ്ടത് ഈ ചെറിയ അരി കൊണ്ടുവരുന്ന ചാക്കിലെ അരിച്ചാക്ക്, അല്ലെങ്കിൽ നമുക്ക് ഈ പലവ്യഞ്ജനങ്ങളൊക്കെ കൊണ്ടുവരുന്ന ചെറിയ ചാക്കുണ്ട്. അതാണ് ഏറ്റവും നല്ലത്. ചെടി വെക്കാതിരിക്കണം നല്ലത്. കാരണം ടെറസിൽ ഏറ്റവും നല്ലത്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഈ ചാക്കിനകത്ത് നമ്മൾ മണ്ണ് നിറയ്ക്കണം. മണ്ണ് നിറയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പോട്ടിംഗ് മിക്സ്ചർ എന്നാണ് പറയുന്നത്. പോട്ടിംഗ് മിക്സ്ചർ എന്ന് പറയുന്നത്, അതിനകത്ത് നമ്മൾ 2 കിലോ അല്ലെങ്കിൽ 2 കിലോ മണ്ണെന്ന് വിചാരിച്ചു. 2 കിലോ മണ്ണ് എടുക്കുമ്പോൾ അതിനകത്ത് നമുക്ക് 1 കിലോ ചാണകവും അതുപോലെ തന്നെ 1 കിലോ മണ്ണും ചേർക്കണം. 2:1:1 ഉള്ള റേഷ്യോയിലാണ് നമ്മളത് എടുക്കുന്നത്. അപ്പം അത് മണ്ണും മണലും ചാണകവും. അപ്പം ആ ചാണകത്തിൻ്റെ സ്ഥാനത്ത് നമ്മൾ ഇപ്പം ഈ ചകിരിച്ചോറൊക്കെ കിട്ടും. അതൊക്കെ നല്ല നീർവാർച്ച ഉണ്ടാകുന്ന വെള്ളത്തിൻ്റെ ആ ഒരു ലഭ്യത ഏറ്റവും എളുപ്പമാക്കുന്ന ഒരു സാധനമാണ് ചകിരിച്ചോറ്. അപ്പം അതിനകത്ത് നമ്മൾ ഉദാഹരണം നടന്നെങ്കിൽ ആ ചീര നടുമ്പോൾ നമുക്ക് ഏറ്റവും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചുമലച്ചീരയും വെള്ളച്ചീരയും ഉണ്ടെങ്കിൽ ഒരു വെള്ളച്ചീരയും 2 ചുമലച്ചീരയായിട്ട് നടന്നു ഒരു ചാക്കിന്. അതെന്നാണെന്ന് ചോദിച്ചാൽ കീടനാശിനി തളിക്കുന്നത് പോലെ തന്നെ ഒരു ഉപയോഗപ്രദം. ഇതിന് രണ്ടിൻ്റെയും ഒരു വലിയ പ്രത്യേകതയുണ്ട്. ചുമലച്ചീരയുടെ കൂടെ പച്ചച്ചീര നല്ലുമ്പോൾ ഈ കീടത്തിൻ്റെ നിയന്ത്രണം അതിനകത്ത് തന്നെ സ്വയം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഒരു നല്ല കാര്യമാണ്. പച്ചക്കറി കൃഷി എന്ന് മാത്രമല്ല, ഏത് കൃഷി ചെയ്യുമ്പോഴും നമ്മൾ സ്വയം ചെയ്യുമ്പോൾ നമുക്ക് മാനസികമായിട്ടുള്ളൊരു വലിയ സന്തോഷമാണ്. ഒരു രോഗിയാണെങ്കിൽ പോലും ആ രോഗത്തിൻ്റെ അവസ്ഥകളിൽ നിന്ന് മറന്നു പോവുകയാണ്. 15 ദിവസം കൂടുമ്പം കമ്പോസ്റ്റ് വളമോ ചാണകവളമോ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. അത് ചിലപ്പോൾ ഈ 45 ദിവസം എന്നൊക്കെ പറയുമ്പം കുറച്ച് പ്രാവശ്യം നമുക്ക് ചെയ്യേണ്ടി വരുന്നുള്ളൂ. അപ്പം അത് നമ്മൾ അതനുസരിച്ച് ചെയ്തു കൊടുക്കുക. പിന്നെ നമ്മൾ എപ്പോഴും നോക്കുക, മാക്സിമം നമുക്ക് ഒരു വീട്ടിലേക്ക് ഇങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിൽ ഈ പച്ചക്കറി തോട്ടത്തിലാണെങ്കിലും ടെറസിലാണെങ്കിലും നമുക്ക് ആവശ്യമായ പച്ചക്കറികൾ നമുക്ക് ഫലമെടുക്കാൻ പറ്റും. ഏതാണ്ട് 10-30 ദിവസം 35 ദിവസമൊക്കെ ആകുമ്പോൾ, ചീരയൊക്കെ ആകുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റും. കൃത്യമായ പരിചരണ മുറകളും വളവിടിയിലും എല്ലാം നമ്മളുടെ ശ്രദ്ധയും കൊണ്ട് നമുക്ക് ആവശ്യമായ പച്ചക്കറി, നമുക്ക് വിഷമയമില്ലാത്ത പച്ചക്കറി കൃഷി ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്. Hello everyone, my name is Irene Susin Koshi, student teacher, Mount Carmel College of Teacher Education for Women. So all this while we listen how to set up a kitchen garden, the different plants that we can grow in the coming 3 months, the ways to protect them and save them from pest attacks and so on. So let me take this opportunity to thank our resource person, Mrs. Sarama Simon,
for spending her valuable time with us and sharing her thoughts and experience on kitchen gardening. Thank you so much, ma'am. I also thank the Wendell Group for giving us such an important activity and instilling in us the importance of self reliance. I also thank Ms. Jarin Eliama John, student teacher, Mount Carmel College of Teacher Education for Women, for conducting such a wonderful interview with our resource person. Thank you so much.